കിണർ തേക്കാൻ പോട്ടെ. അപ്പൊ നവാസ് ഭായി ഇന്ന് പലകെടുക്കാൻ മറന്നുപോയി. അപ്പൊ ഉറച്ചിപ്പല എടുക്കാൻ മറന്നു. അപ്പൊ സമ്പത ഇവിടെ ഇഷ്ടം പോലെ മട്ടിവീട്ടിന്റെ പീസ് ഉണ്ട്. അതുകൊണ്ട് സെറ്റപ്പ് എഴുതാ പെട്ടെന്ന് ഇതൊരു പലകെട്ടെങ്കിലും അടിപൊളി പലകെട്ടോ, ചെറിയൊരു പലക അല്ലേ. അപ്പോ ഇത് നല്ല സുഖമാട്ടെ. ഈ ഒരു മട്ടിവീട്ടിന്റെ പീസ് കൊണ്ട് ഉറച്ചിപ്പല ഉണ്ടാക്കിയാല് നല്ല വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ. പറയണ സുഖല്ലേ. ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ഇതുകൊണ്ട് ഉപയോഗിക്കില്ല കേട്ടോ, മരത്തിന്റെ അല്ല, മൾട്ടിവീടിന്റെ പീസ് കൊണ്ട് പലക ഉണ്ടാക്കില്ല. ഈ ഒരു പിടി ഇവിടെ പഴയൊരു പിടി ഉണ്ടായിരുന്നില്ല, ആ പിടി സൂപ്പർ ഗ്ലൂ വെച്ചുകൊണ്ട് ഒട്ടിച്ചാണ് കേട്ടോ. സംഭവം നല്ല ഇതിന് നിൽക്കും, ഒരു കുഴപ്പമില്ല. അപ്പോ പലകൊക്കെ ഉറച്ചിപ്പലയൊക്കെ ശരിക്കും ഈ ഒരു മൾട്ടിവുഡ് കൊണ്ട് പരീക്ഷിച്ച് നോക്കട്ടെ. ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, സൂപ്പർ സൂപ്പർ പലക അല്ലേ. അവിടെ തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് തന്നെ കിണർ തേക്കുമ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് പില്ലർമലാണ് പിടിച്ചിട്ടുള്ളത്. ബാബുവാട്ടനും നമ്മളെ നവാസും കൂടി ഓരോ പില്ലർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ രാഷ്ട്രാട്ടനുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പില്ലർ തേച്ച് ഗ്രൗട്ടൊക്കെ കൊടുത്ത് ഗ്രൗട്ട് എടുക്കേണ്ടത് നോക്കല്ലേ. വേണേ കൊടുക്കല്ലേ, ഈ ഒരു ഭാഗത്ത് വേണേ കൊടുക്കാം. കുമാര സ്ട്രോങ് അല്ലേ. ആ അപ്പോൾ കിണർ ഒരു വീട് എന്ന് പറയുമ്പോൾ കിണറൊക്കെ ഇവിടെ തേച്ച് സെറ്റാക്കിയാലോ കേട്ടോ. വീടിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറയണത് കിണർമലാണ് അതിൻ്റെ അത് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കുഴീൻ്റെ മുകളിൽ, ഈ ഒരു കക്കൂസം കുഴീൻ്റെ മുകളിൽ ഒരു സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാനായിട്ടോ വന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കണം എങ്ങനെയാ വെച്ചാൽ, ഇതാ ഇതുപോലത്തെ പട്ടിക, നല്ല ഉറപ്പുള്ള പട്ടികയുണ്ട്. ഈ ഒരു പട്ടിക നേരത്തിയിട്ടേ ഇതുപോലുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ നേരത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ച് കോൺക്രീറ്റ് ചെയ്യാനാണ്. പുറത്ത് വെച്ച് കോൺക്രീറ്റ് ആണെങ്കിൽ പിന്നെ അത് രണ്ടാമത് ഇങ്ങോട്ട് വലിച്ചിട്ടുള്ളൊരു പണിയല്ലേ. അപ്പോൾ ആ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ച് കോൺക്രീറ്റ് ആണെങ്കിൽ ഇത് കല്ല് നല്ല സീറ്റിംഗ് ആയി നിൽക്കും ചെയ്തിട്ട്. കല്ലിലൊക്കെ കല്ലിൻ്റെ മുകളിൽ ഒരു പേപ്പർ വെച്ചിട്ട് ഇതിനോട് പിടുത്തില്ലാത്ത രീതിയിലാണ്. പിന്നീട് അത് എടുത്ത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ട് പീസാക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇത് കുഴി തുറക്കണം എന്നുണ്ടെങ്കിൽ ആ തുറക്കാൻ കഴിയുന്ന രീതിയിലാണ് ഞങ്ങൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടോ, ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. ഒരേ വേസ്റ്റ്, ഒരു വേസ്റ്റ് ഡോറാണ് ഈ ഒരു ഡോറ്. നമുക്കേ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കാം. സംഭവം നിങ്ങളൊക്കെ റെഡിയാണ്. ഇതവിടെ കിടന്നിട്ടേ ഇതൊന്നും ഞാൻ എടുക്കലോ. അത് നല്ല സ്ട്രോങ് ആണ്. ഈ സാധനം വെച്ചോണ്ട് തന്നെ സ്ട്രോങ് സാധനം, അതുകൊണ്ട് ഒഴിവാക്കിയാൽ മതി അല്ലേ. ഇപ്പോൾ അതേപോലത്തെ ഒരു ഡോറ് കൂടി ഇട്ട്, ഇതും കൂടി വെച്ചാൽ പലകടി കഴിഞ്ഞിട്ടോ. ഇതിനിപ്പോൾ വെറുതെ സെൻറ്ററിങ്ങിൻ്റെ പലക കൊണ്ടുവന്ന് മുട്ടുകൊടുത്ത് സംഭവം ഒന്നും വേണ്ട. സിമ്പിളായിട്ട് ഇങ്ങനത്തെ തരികിടെ തക്കിട പരിപാടിയൊക്കെ ചെയ്താണ്ടല്ലോ പെട്ടെന്ന് പരിപാടി ചെയ്യും. അപ്പോൾ അതുപോലത്തെ കക്കൂസും കൂടിയൊക്കെ വാർക്കാൻ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊരു ഐഡിയ കിട്ടും. ഞങ്ങളിപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു സംഭവം കേട്ടോ. ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യലൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ഞങ്ങളെ പടവിൻ്റെ ഇടയിൽ കൂടെ അതുപോലത്തെ ഓരോ കാമ്പുകൾ എന്താ റെഡി. രണ്ട് വാതിൽ വെച്ചപ്പോഴേക്ക് കറക്റ്റായിപ്പോയി. ഇത് മതി എന്നൊരു പേടിയും പേടിക്കല്ലേ. ഇതൊക്കെ ഏതായാലും വേസ്റ്റായി ഇവിടെ കിടക്കണം, ഇതുകൊണ്ട് വേറെ ഉപകാരങ്ങളൊന്നുമില്ല ഈ ഒരു വാതിലുകൊണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് രണ്ടാക്കി മാറണേ. സെൻറ്ററിലൊരു ഒരു ഒരു പലയാകാശം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സ്ലാബായി മാറും. പിന്നെ ഈയൊരു അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിൽ. അപ്പോൾ അതാ കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടോ. ഈ രീതിയിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കമ്പി ഇട്ട്, നല്ല കമ്പി, ഇഷ്ടംപോലെ കമ്പി ഉണ്ട് ഇവിടെ. പഴയ കമ്പികളാണ്, കമ്പികളുണ്ട് ഇവിടെ ഇഷ്ടംപോലെ കമ്പി ഉണ്ട്. ഇതാ ഈ നടുക്കുള്ള ഈ ഒരു പലക എന്ത് ചെയ്യുന്നവരെ, കോൺക്രീറ്റ് കഴിഞ്ഞ ശേഷം കൊണ്ട് എടുക്കും കേട്ടോ. എടുത്തതിൻ്റെ ശേഷം ആ ഒരു പലകേൻ്റെ ഗ്യാപ്പ് സിമെൻറ്റ് വെച്ച് അടച്ചാൽ മതിയേ. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴൊരു മെച്ചം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല. നമ്മളിവിടെ പുറത്ത് വെച്ച് വാർത്തുകൊണ്ട് എടുത്തേക്കുന്ന സമയത്ത് ശരിക്ക് സീറ്റിംഗ് അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പം കറക്റ്റ് ഫിറ്റായിട്ട് കല്ലായിട്ട് നല്ല നല്ല സീറ്റിംഗ് ആയിട്ട് നല്ല ഫിറ്റായിട്ട് അവിടെ നിന്നോളും. കൊതുവിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു മെച്ചതിനുണ്ട്. പിന്നെ ഇത് എടുത്തേക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാം. അത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളുള്ളൊന്ന് ഇതും ചെയ്യണം അതും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നാല് പട്ടി കണ്ട് വില ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ പീസ് ആ കേടുന്ന ഡോറുണ്ടായിരുന്നു അവിടെ, ആ ഡോറ് കണ്ട് വെച്ച് കഴിഞ്ഞ് സിമ്പിളായിട്ട് ഇനി കോൺക്രീറ്റ് ചെയ്ത് ഒരു രണ്ട് ചാക്കിൻ്റെ കോൺക്രീറ്റ് ഉണ്ടാവും. ഒരു ചാക്കിന് ഇപ്പോൾ മറച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ചാക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി വേണ്ടി വരും. ഒന്നര ചാക്കിന് ഇതിനും ഒരു അരമുക്കാൽ ചാക്ക് അതിന് അപ്പുറത്തെ ആ വേസ്റ്റ് കുഴിക്കും വേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ സൈഡൊക്കെ വെച്ച് സെറ്റാക്കി ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ അടുത്ത് ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോവാം. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്തും, നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഒക്കെ ഇതിലൊക്കെ ഐഡിയ കിട്ടും വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യാണ്. നമ്മളെ രാജേഷ് ഭായി ഇതിലെ ചളി, വീണ ചളിയൊക്കെ എടുക്കാൻ തെളിവാക്കണ്ടേ. ഇല്ല ഫുള്ള് ചളി ആ ഗ്യാപ്പിലൂടെ വലിച്ചിറങ്ങിയ ചളികളാണ്. അപ്പോൾ അതെടുത്ത് ഒഴിവാക്കിയിട്ട് ആദ്യം ഫുള്ളായിട്ട് പോയിൻ്റ് ചെയ്യണം. പോയിൻ്റ് ചെയ്തിട്ട് ഇത് അതേപോലെ തന്നെ ഇത് ഞങ്ങൾ ഒരു വരി വെക്കാണ്ട് ഇവിടെ അങ്ങനത്തെ ഒരു പണി ഇതിലുണ്ട്. ഒരു വരി കല്ല് വെച്ച് പടവ് ചെയ്യണം. പടവ് ചെയ്തിട്ടാണ് അതിൽ കോൺക്രീറ്റ് ഇടാൻ, കാരണം അത് താന്നെടുക്കണം. അപ്പോൾ അത് ചെയ്യേണ്ടത് നമ്മൾ വായിമാരിതവിടെ കിണർ തേച്ച് കയ്യാനായിട്ടല്ലോ. എന്തായി, എന്താ പാട്? ആ കഴിഞ്ഞുകൊണ്ടിരിക്കണല്ലേ. അപ്പോൾ പില്ലറൊക്കെ തേച്ച് കിണർ ഇങ്ങനെ പടവൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പുറത്ത് നമ്മളെ ബാബട്ട അവിടെ തേച്ച് വരുന്നുണ്ട്. ആന മടക്കി തേച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ കുറച്ച് മടക്കി തേച്ചിട്ടുണ്ട്. ഇത് കുറേ കാലപ്പഴക്കമുള്ളൊരു കിണർ കേട്ടോ, നല്ല വെള്ളമാണ്. വെള്ളം കാണിച്ചുതരാം. വെള്ളതാ അടിപൊളി വെള്ളം അല്ലേ, വെള്ളം കരിഞ്ഞല്ലോ കുറച്ച്. അപ്പോ റെഡി ആവും, തെളിയും. നല്ല വെള്ളമുണ്ട്, നല്ല സൂപ്പർ വെള്ളമുള്ള ഒരു കിണറാണ്. നല്ല അധികം ആഴുമില്ല കേട്ടോ, അപ്പോൾ അത് തേച്ച് ഒന്ന് സെറ്റാക്കിയാൽ അതിൻ്റെ ഒരു ലെവല് വേറെ അല്ലേ. അപ്പോൾ ഇവിടെ ഒരു കിണറിനൊരു കൊട്ടത്തളത്തിൻ്റെ കാര്യങ്ങൾ ആലോചിക്കാറിയാണെങ്കിൽ, ഇവിടെ ഒരു അത് അടുക്കളയല്ലേ, അടുക്കളയിൽ ഇവിടെ നിന്ന് ഒരു ഷീറ്റൊക്കെ ഇട്ട് ചിലപ്പോൾ ഒരു വർക്ക് ഏരിയ മോഡൽ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട്. ഇവിടെ ഒരു അലക്കുകല്ല് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അലക്കുകല്ല് ഇവിടെ മോഡൽ അലക്കുകല്ല് ഉണ്ടാക്കണേ. അത് കഴിഞ്ഞിട്ടേ പിന്നെ അലക്കുകല്ല് ഉണ്ടാക്കാണ്ട് ഒരു പാത്രം കേൾക്കുന്ന സാധനമൊക്കെ ഉണ്ടാക്കണ്ട. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിൻ്റെ കൊട്ടത്തളത്തിൻ്റെ കാര്യം ലാസ്റ്റ് ആലോചിക്കണുള്ളൂ. ചിലപ്പോൾ ഇവിടെയൊക്കെ ഇൻ്റർലോക്കൊക്കെ വിരിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ആ ഒരു കിണറിൻ്റെ ഭാഗം കൂടി ഇൻ്റർലോക്കൊക്കെ വരിച്ചാൽ മതി. വേസ്റ്റ് കൂടി ഇവിടെയാണ് വരുന്നത്. ഇതാണ് വീട്. വീട് ഇപ്പോൾ പുട്ടി വർക്കാണ്. ഇവിടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പുട്ടിൻ്റെ വർക്കാണ്. ഏക്ക് പണി കേട്ടോ, നമ്മളെ കുമ്മായക്കോല് വളച്ചിട്ടൊക്കെയാണ് ഇവിടെ പലരുന്നത്. ഇതാ വളച്ച കോലുകൊണ്ടേ സംഭവം നവാസിനൊന്ന് മെച്ചാണ്. 500 രൂപേൻ്റെ പലകയപ്പോൾ കിട്ടിയത് സിമ്പിളായിട്ട്. ഇതിപ്പോൾ മരത്തിൻ്റെ ഒരു പലക വാങ്ങുകയാണെങ്കിൽ 500 രൂപേൻ്റെ കൊടുക്കണ്ടേ. ഏ ഇന്ന് വർക്ക് എടുക്കാനും കഴിയില്ല. ഏ എന്താ പലക, സാധാ മറ്റേ മരത്തിൻ്റെ പലക കൊണ്ട് ഇത്ര സുഖം ഉണ്ടാവുക? ആ അതിനാണ് കായി, അതിനാണ് കായി. മരത്തിൻ്റെ പല കൊണ്ട് ഈ സുഖം ഉണ്ടാവില്ല. ഇതാ വെയിറ്റ് ഉണ്ടാവില്ല. സീലിംഗ് ഒക്കെ ഞാൻ അതുകൊണ്ട് സ്ഥിരമായിട്ടില്ലേ, സീലിംഗ് ഒക്കെ പലകളുണ്ടല്ലോ. എന്താ സുഖം എന്ന് പറയാ, ഏഹ് വെയിറ്റ് ഉണ്ടാവില്ല. നമ്മൾ മരത്തിൻ്റെ ഒരു ഉറച്ചി പോലെ വാങ്ങുകയാണെങ്കിൽ എന്തായാലും 500 രൂപ എടുക്കണ്ടേ അല്ലേ. അല്ലില്ല, അത് കഴിയില്ല. ഏത് കുട്ടി പോയി പലകട. അപ്പൊ നേക്കാട്ടത് ഞാൻ ആരെങ്കിലും പണിക്കാർക്ക് ഇങ്ങനത്തെ ഒരു പലക ഉണ്ടാക്കണം എന്നെ ധൈര്യമായിട്ട് ഉണ്ടാക്കാം. ഞാൻ ഓർഡർ വേണമെങ്കിൽ ഓൺലൈനിൽ അയച്ചു കൊടുക്കാം അല്ലേ. 200 രൂപ മതി. ഏഹ് ആ 200 രൂപക്ക് 200 രൂപ എടുത്ത് തന്നാ മതി ഒരു പലക്ക്. സംഭവം കോല് നേക്കായിട് വളഞ്ഞ കോല്, വളഞ്ഞ കോല് നേക്കായിട്ട് പോവില്ലേ, ഭക്ഷണം വയ്ക്കാൻ പോവില്ലേ. ചാ അടിച്ചിട്ട് വരാട്ടോ, നീ ചാ അടിച്ചിട്ടാണ് അടുത്ത ബാക്കി പണികൾ. ചാ അടിച്ച് കഴിഞ്ഞൊരു പണിയാ ദാസോട്ടാ. ആ ചാ അടിച്ച് കഴിഞ്ഞൊരു പണിയല്ലേ. ഞങ്ങളിത് അതുപോലെ കല്ല് വെച്ച് പൊന്തിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഞങ്ങൾക്ക് കിട്ടിയത് ഈ ആസ്ബസ്റ്റോസിൻ്റെ ഈ ഒരു ഷീറ്റാണിതാ. അവിടെ കുറേ ഷീറ്റ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എടുത്തിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇതിന് മുകളിൽ വെക്കട്ടെ. ഇതിൻ്റെ മുകളിൽ വെക്കണേൻ്റെ മുന്നേ 2-3 പട്ടിക വിലങ്ങ് വെക്കണ്ടേ, അല്ലെങ്കിൽ പൊട്ടിപ്പോവേ. എന്തായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരികളുടെ പരിപാടി ചെയ്തിട്ടേ ഇത് വാർത്തിരുന്നല്ലോ. ഇതും കൂടി വെച്ചിട്ട് കമ്പ്യൂട്ടർ സെറ്റാക്കിയിട്ട് രണ്ടും കൂടി ഒരുമിച്ചാണ് വാർക്കണം കേട്ടോ. അതിന് എന്തായാലും ഒരു ചാക്കിൻ്റെ അടുത്ത് വരും, മുക്കാ ചാക്കോളം കോൺക്രീറ്റ് ഇതിന് വരും. ഒരു 3 ഇഞ്ച് കനത്തിൽ ഇത് വാർക്കണമല്ലോ. അപ്പോൾ ആ രീതിയിൽ സെറ്റാക്കണ്ട്. ഇനി ഇത് വെക്കുക, കമ്പ്യൂട്ടർ വാർക്കുക. സമയം 1 മണി കഴിഞ്ഞ് 1.5 ആവനായി. ഓക്കെ, നമ്മളെ ഇതിൻ്റെ പണി ഇതാ, കിണറിൻ്റെ പണി ഇങ്ങനെ ആയിട്ടേ. ഞാൻ നോക്കിയിട്ട് എങ്ങനെ വരെ വാ ഉത്സവം ഉണ്ടോ നാളെ, ഇതെന്ന് ദീപാവലിയാണ്. സംഭവം ഇവരെ കിണറിൻ്റെ പണിയാണ്. ഇവരത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കോൺക്രീറ്റിനായിട്ട് വിളിക്കുക. നിങ്ങളത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വിളിക്കാൻ കോൺക്രീറ്റ് ചെയ്യാൻ കേട്ടോ. കഴിഞ്ഞില്ലേ? ആ കോൺക്രീറ്റ് ഒരു 1.5 മണിക്കൂർ ഇത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് പോവാ, ഞങ്ങളെ കൂട്ടില്ല അല്ലേ. ആയിക്കോട്ടെ, ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ 2 വലിയ ഉത്സവങ്ങളാണ്, ഒന്ന് ഇതും പിന്നെ ഒന്ന് കളിയടക്കാവും അല്ലേ. ആ കളിയടക്കാവല്ലേ തുടക്കം, അല്ല ഇത് തുടക്കം. ഉത്സവങ്ങൾ തുടങ്ങുകയാണ് ഇന്നലെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങൾ തുടങ്ങുകയാണ്. ഫസ്റ്റത്തെ ഉത്സവം തുടങ്ങുന്നത് ഈ പേടിയാട്ടാണ്, കടലുണ്ടി പേടിയാട്ടാണ് തുടങ്ങുന്നത്. അവസാനിക്കുന്നത് കളിയാട്ടക്കാവിൽ. അത് എന്താ ഒരു പറച്ചിലുണ്ടാവില്ല നിങ്ങൾ പറഞ്ഞണി. കളിയാട്ടക്കാവ് തുടങ്ങിയിട്ടല്ല, കളിയാട്ടക്കാവ് ഓക്കെ ഓക്കെ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഈ ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. ഇത് ഷീറ്റ് ഇട്ടതിന് ശേഷം കുറച്ച് മെറ്റൽ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഹൈറ്റ് റെഡി ആക്കാൻ, ഷീറ്റ് കുറച്ച് പൊന്തി നിൽക്കണ്ടല്ലോ, അത് റെഡി ആക്കാൻ വേണ്ടി ആ മെറ്റലിട്ട് റെഡി ആക്കിയിട്ട് ലെവലാക്കിയിട്ട് ഇതിൽ കമ്പിട്ടിട്ടുണ്ടോ. ഇന്ന് ഇത് കോൺഗ്രസ് ചെയ്ത കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് തരികട പരിപാടികൾ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. സംഭവം സ്ട്രോങ് ആണ്, ഒരു കുഴപ്പമില്ല ഇതിന്. ഇനിയിപ്പോൾ ഇത് നീക്കണം എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എടുത്ത് ഒഴിവാക്കാനൊന്നും നീക്കേണ്ട വരാനില്ലല്ലോ. ഇത് നീക്കണം എന്നുണ്ടെങ്കിൽ വലിയ റിസ്ക് ഒന്നുമില്ല. പാരട്ട് തിക്കി നിരക്കി നീക്കാനൊക്കെ പറ്റും. അത്ര വലിപ്പം കൂടുതലൊന്നുമില്ല. ഇത് ഒറ്റ പീസ് തന്നെ ആക്കിയിട്ടുണ്ട്, 2 പീസ് ആക്കിയിട്ടില്ല. 2 പീസ് ആക്കാനുള്ള ഇല്ല. ഞാൻ ആദ്യം വിചാരിച്ച് 2.5 ആക്കണം എന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട വിചാരിച്ചു, ഒന്ന് ഒറ്റ തന്നെ ആക്കി. ഓക്കെ, അപ്പോൾ അതും അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇവിടെ കോൺക്രീറ്റ് തുടങ്ങിയേന്, കോൺക്രീറ്റുകാർ വന്ന് കോൺക്രീറ്റ് തുടങ്ങി കേട്ടോ. ഏയ് അണ്ണ കോൺക്രീറ്റ് കഴിഞ്ഞോ? ആ 3 ഇഞ്ച് ഉണ്ടായിക്കോട്ടെ. പക്ഷേട്ടാ അതാ പിന്നെ
ഇവിടെ ഇടുക്കി തിക്കു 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 ഈ മൂന്നിഞ്ചിൻ്റെ ആയിക്കോട്ടോ കുറച്ചുകൂടി ഉണ്ടായിക്കോട്ടെ നവാസേ ഈ കഷ്ടത്തിൻ്റെ എങ്കിലും വേണം ഇതിൽ കുറയാൻ ഇതിൽ കുറയാൻ പാടില്ല അപ്പോൾ അതാ ഇത് കോൺക്രീറ്റ് ഫുള്ളായിട്ട് ഇട്ട് ലെവലാക്കിൻ്റെ രക്ഷത്താണ് ഞങ്ങൾ ഇവിടെ ഇവിടെ ഇടാൻ തുടങ്ങി കേട്ടോ ഇവിടെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ കോൺക്രീറ്റുകാർ ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ കോൺക്രീറ്റിന് കിണർ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഇഷ്ടം പോലെ ആൾ കൂടി ഇതാ നമ്മളെ വായു കൊണ്ടാ കോൺക്രീറ്റ് കുഴക്കുന്നുണ്ട് ഇതിൻ്റെ സ്ട്രോങ് രണ്ടിനൊന്നാണ് കേട്ടോ ഒരു ചാക്കിന് ഞങ്ങൾ എട്ടിട്ടാണ് എംസാൻ ഇട്ടിട്ടുള്ളത് അതുപോലെ തന്നെ 10-12 എട്ടി മെറ്റൽ ഇട്ടണേ ഇതിലിപ്പോൾ ഒരു 3 ഇഞ്ച് ആയിക്കോട്ടെ കേട്ടോ 3 ഇഞ്ചിൽ കുറയരുതേ 3 ഇഞ്ച് കുറയാത്ത രീതിയിൽ കനത്തിൽ അവിടെ ഒരു കല്ലിച്ചാലോ അല്ലേ കല്ലിച്ചാല് ഇങ്ങനൊന്നും കോൺക്രീറ്റ് ആരും ചെയ്തിട്ട് ഡബിൾ സ്റ്റോങ് ആവട്ടോ അതിൻ്റെ ഉള്ളിൽ കണക്ക് ബീമാണ് ബീം അടക്കം നമ്മൾ അടിച്ചിട്ട് അല്ലേ ബീം അടക്കം അടിച്ചിന് എന്താ സ്ട്രോങ് ആവശ്യമായിട്ടത് എങ്ങനെ കൊണ്ടുവരണി അതിലിടണേ ഒരു ചാക്കിൻ്റെ കോൺക്രീറ്റ് വരും കേട്ടോ ഇതിലേക്ക് സംഭവം ചെറുതായിക്കോട്ടെ ജാക്കിൻ്റെ കോൺക്രീറ്റ് ആ ജാക്കിൻ്റെ കോൺക്രീറ്റ് വരുന്നില്ലേ അപ്പം ഇന്നത്തെ പണി ഞങ്ങൾ കയ്യാൻ നിർത്താൻ കയ്യാ ഇത് കഴിഞ്ഞാൽ അപ്പം പായാനുള്ള പരിപാടി കേട്ടോ അത് കഴിഞ്ഞാൽ അപ്പം പായും ചായ വേഗം കൊണ്ടുവരും ധൃതി പിടിച്ച പണിയാണ് അപ്പോൾ അവിടെ കുഴക്കിന് ഇടുന്നു കുഴക്കിന് കോൺക്രീറ്റ് കുഴക്കിന് കോൺക്രീറ്റ് ഇടുന്ന് ലെവൽ ചെയ്യണ് അപ്പളേ ഓക്കെ ഓക്കെ ഇങ്ങനെയൊക്കെയാണ് അടുത്ത ദിവസം അടുത്ത വേറൊരു പണിയുണ്ട് എന്തെങ്കിലും ഒരു പണിയുണ്ടോ വേറെ ആ പണിയായിട്ട് വേറെ ദിവസം കാണാം ഈ വീഡിയോ ഇവിടെ നിർത്തട്ടോ ഓക്കെ താങ്ക് യു കാണാം ബൈ